PC സ്വന്തമായിട്ട് ക്ലീൻ ചെയ്യുന്നവർക്ക് വരുന്ന ഒരു ഇഷ്യൂ ആണ് റാം കറക്റ്റായിട്ട് സീറ്റ് ആവാത്തത് കൊണ്ടുള്ള നോ ഡിസ്പ്ലേ ഇഷ്യൂ. അപ്പോൾ ഇങ്ങനെ ഒരു ഇഷ്യൂ ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഒരു സൊല്യൂഷനാണ് ഈ വീഡിയോ. അപ്പോൾ റാം കറക്റ്റായിട്ട് റീസെറ്റ് ചെയ്യാനായിട്ട് ആദ്യം മദർ ബോർഡിലുള്ള റാം സ്ലോട്ടിൻ്റെ രണ്ട് സൈഡിലുള്ള ക്ലിപ്പും ഓപ്പൺ ചെയ്യണം. ചില മദർ ബോർഡിൽ ഈ രണ്ട് ക്ലിപ്പുകളിൽ ഒരെണ്ണം ഫിക്സഡ് ആയിരിക്കും, ഒരെണ്ണം മാത്രമേ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മുടെ മദർ ബോർഡിൽ ഒരു നോച്ച് ഉണ്ടായിരിക്കും, അതേപോലെ റാമിലും ഒരു നോച്ച് ഉണ്ടായിരിക്കും. ഇത് രണ്ടും കറക്റ്റായിട്ട് അലൈൻ ആവുന്ന രീതിയിൽ ഈവനായിട്ട് പ്രഷർ കൊടുത്ത് റാം ഇൻസേർട്ട് ചെയ്യണം. റാം ഇൻസേർട്ട് ചെയ്യുന്ന സമയത്ത് രണ്ട് സൈഡിലും പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഗ്രിപ്പ് കൊടുക്കണം, അല്ലെങ്കിൽ റാം വിഗിളായിട്ട് സൈഡിലോട്ട് ബ്രേക്ക് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഫൈനലി സ്ലോട്ടിൻ്റെ രണ്ട് സൈഡിലുള്ള ക്ലിപ്പും കറക്റ്റായിട്ട് ക്ലോസ് ആയിട്ടുണ്ടോ എന്ന് നോക്കണം. ഓൾമോസ്റ്റ് ഇത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, പക്ഷേ ഇത് അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ.